കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വീശിയടിച്ച കാറ്റിലും മഴയിലും 3 കോടി രൂപയുടെ നാശനഷ്ടം. നിരവധി വീടുകളും കൃഷിയുമാണ് നശിച്ചവയിൽ ഭൂരിഭാഗവും. മരം വീണാണ് വീടുകൾ തകർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കിഴക്കൻ മേഖലയിൽ വീശിയടിച്ച കാറ്റിലും ശക്തമായ മഴയിലും വ്യാപക നാശനഷ്ടമാണുണ്ടായത്. 3 കോടിയോളം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ശക്തമായ കാറ്റും മരം വീഴ്ചയും മൂലം കിഴക്കൻ മേഖലയിലാകെ 50ഓളം വീടുകൾ തകർന്നു. വൈദ്യുത പോസ്റ്റുകളും ലൈനുകളും തകർന്ന് KSEBക്ക് ഉണ്ടായിരിക്കുന്ന നഷ്ടം ലക്ഷങ്ങളുടേതാണ്. വലിയ തോതിൽ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. റവന്യൂ വകുപ്പിന്റെ പ്രാഥമിക കണക്കുകൾ പ്രകാരം വിവിധ വില്ലേജുകളിലായി 30ഓളം വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. രാമമംഗലത്ത് ഏറ്റവും കൂടുതൽ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തത് ഇവിടെയാണ്. 39 വീടുകൾക്ക് ഭാഗികമായോ പൂർണ്ണമായോ കേടുപാടുകൾ പറ്റി. വെള്ളൂർക്കുന്നം വില്ലേജിൽ 4 വീടുകളും വാളകം പഞ്ചായത്തിൽ 6 വീടുകൾക്കും നാശനഷ്ടമുണ്ടായി. തിരുമാറാടിയിൽ 4 വീടുകൾ തകർന്നു. മണിയിടിൽ 12 വീടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചത്. വീടുകളുടെ മുകളിൽ മരം വീണും മേൽക്കൂരകൾ കാറ്റിൽ പറന്നുപോയുമാണ് ഭൂരിഭാഗം അപകടങ്ങളുമുണ്ടായത്. വില്ലേജ് ഓഫീസർമാർ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി വരികയാണ്. കാറ്റിലും മഴയിലും വൈദ്യുത പോസ്റ്റുകൾ കടപുഴകി വീണതോടെ മേഖലയിൽ വൈദ്യുതി ബന്ധം തകരാറിലായിരിക്കുകയാണ്. വ്യാഴാഴ്ച മാത്രം 14 വൈദ്യുത പോസ്റ്റുകൾ തകർന്നു. 7 സ്ഥലങ്ങളിൽ 11 KV ലൈനുകളും പോസ്റ്റുകളും മറിഞ്ഞു വീണു. മുളവൂർ, കടുംപിടി മേഖലകളിലാണ് കൂടുതൽ നാശനഷ്ടം. ഏകദേശം 40 മുതൽ 50 വരെ സ്ഥലങ്ങളിൽ മരം വീണ് കമ്പികൾ പൊട്ടിയിട്ടുണ്ട്. 20 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് KSEBക്ക് മാത്രം ഉണ്ടായിട്ടുള്ളതായി പ്രാഥമിക വിലയിരുത്തൽ. അറ്റകുറ്റപ്പണികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നുവരികയാണെങ്കിലും പലയിടങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വൈകുമെന്നും അധികൃതർ അറിയിച്ചു. വാളകം, ആയവന മേഖലകളിൽ ജാതി, വാഴ, റബ്ബർ കൃഷികൾക്ക് കനത്ത നാശമുണ്ടായി. 100 കണക്കിന് വാഴകളും റബ്ബർ മരങ്ങളും കാറ്റിൽ കടപുഴകി. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് മേഖലയിലെ കർഷകർക്കുണ്ടായിരിക്കുന്നത്. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിശദമായ കണക്കുകൾ ശേഖരിച്ചാലേ കൃത്യമായ നഷ്ടം വ്യക്തമാകൂ. ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 ടെക്സ്റ്റൈൽസ്, നെഹ്റു പാർക്ക്, മൂവാറ്റുപുഴ.